ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ഇസാൻസ് വേൾഡ്. ഡിസ്പോസിബിൾ ഡയപ്പർ ഉപയോഗിക്കുന്ന അമ്മമാരുടെ ഏറ്റവും വലിയ വെല്ലുവിളിയാണ് ആ ഡയപ്പർ ഡിസ്പോസ് ചെയ്യുക എന്നുള്ളത്, അതായത് ആ ഡയപ്പർ നശിപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഡയപ്പർ നശിപ്പിക്കാനായിട്ടുള്ള കുറച്ച് വഴികളെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഇതാ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രം ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്പോസിബിൾ ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ അതിലെ ഏറ്റവും വലിയ വെല്ലുവിളി അത് നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൂടുതൽ പേരും ക്ലോത്ത് ഡയപ്പേഴ്സ് ചൂസ് ചെയ്യുന്നതും. ഈ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സിന് മൂന്ന് ലെയറായിട്ടാണ് വരുന്നത്. അതിൽ ഏറ്റവും മുകളിലത്തെ ലെയർ എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ നനവ് തട്ടാതിരിക്കാനുള്ളതാണ്. നടുവിലത്തെ ലെയർ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ അത് ജെല്ലായിരിക്കും, അതും അല്ലെങ്കിൽ കോട്ടൺ ആയിരിക്കും. അപ്പോൾ ഈ ജെല്ലാകുമ്പോൾ അതിൽ പോളി ആക്രിലേക് ക്രിസ്റ്റൽസ് ആണ് അതിൽ വരുന്നത്. അപ്പോൾ അതാണ് കൂടുതൽ വെള്ളം വലിച്ചെടുക്കുന്ന ക്രിസ്റ്റൽ. പിന്നെ അതിൻ്റെ ഏറ്റവും പുറകിൽ കാണുന്ന, അതായത് ഏറ്റവും അടിയിൽ കാണുന്ന ആ ലെയർ എന്ന് പറഞ്ഞാൽ അത് വാട്ടർ പ്രൂഫ് ലെയറാണ്. അതായത് ഉള്ളിൽ വെള്ളം വന്ന് നിറഞ്ഞാലും അത് പുറത്തേക്ക് വരാതിരിക്കാനുള്ള ലെയറാണ് ഏറ്റവും പുറമേ കാണുന്നത്. അപ്പോൾ ഇത്രയും ലെയറിലാണ് ഒരു ഡിസ്പോസിബിൾ ഡയപ്പർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഡിസ്പോസിബിൾ ഡയപ്പർ നശിപ്പിച്ച് കളയാനായിട്ട് ഏറ്റവും എളുപ്പമുള്ള മാർഗം അത് കത്തിച്ച് കളയുക എന്നുള്ളതാണ്. അപ്പോൾ ഈ പോളി ആക്രിലേക് ക്രിസ്റ്റൽ അല്ലെങ്കിൽ നമ്മൾ പറയും പോലെ ആ ജെല്ലുള്ള ഭാഗമാണെങ്കിൽ, അതായത് ആ ജെല്ലുള്ള ഡയപ്പർ ആണെങ്കിൽ അത് കത്തിപ്പോവാനായിട്ട് വളരെയധികം പ്രയാസമാണ്, കത്തിപ്പോവില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു കേസിൽ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വരിക ആ ഉള്ളിൽ കോട്ടണുള്ള ടൈപ്പ് ഡയപ്പേഴ്സ് ആയിരിക്കും. അതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കത്തിച്ച് കളയാനായിട്ട് സാധിക്കും. ഇപ്പോൾ കുഞ്ഞ് പീ ചെയ്യുവാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ചിലപ്പോൾ ഒന്ന് ഉണക്കിയെടുത്താൽ വളരെ പെട്ടെന്ന് തന്നെ കത്തിച്ച് കളയാനായിട്ട് സാധിക്കും. അതല്ല കുഞ്ഞ് പൂപ്പ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ വേസ്റ്റ് ടോയ്ലറ്റിൽ കളഞ്ഞതിന് ശേഷം അത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കത്തിച്ച് കളയാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേറൊരു പണിയും കൂടാതെ കത്തിച്ച് കളയാനായിട്ട് ഏറ്റവും എളുപ്പം കോട്ടൺ മിഡിലായിട്ട് വരുന്ന ഡയപ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കോട്ടണിനുള്ളിൽ വരുന്ന ഒരു ഡയപ്പർ കാണിച്ചു തരാം. ദാ ഇതിൻ്റെ പേര് സപ്പിൾസ് എന്നാണ്. ഇത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. അന്ന് ഇതിൻ്റെ പേര് സ്നഗിൾസ് എന്നായിരുന്നു. അതിൻ്റെ ജസ്റ്റ് പേര് മാറ്റിയിട്ടാണ് ഇപ്പോൾ സപ്പിൾസ് എന്ന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കുഞ്ഞിന് ചിലപ്പോൾ വീട്ടിലെ ഡിസ്പോസിബിൾ ഡയപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഡിസ്പോസ് ചെയ്യാനായിട്ട് ഏറ്റവും എളുപ്പം ഇതുപോലെയുള്ള കോട്ടൺ ഉള്ളിൽ വരുന്ന ഡയപ്പർ യൂസ് ചെയ്യുന്നതായിരിക്കും. അതാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കത്തിച്ച് കളയാനും സാധിക്കും, പ്രകൃതിക്ക് യാതൊരു ദോഷവും വരുന്നില്ല. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതാ ഇതിൻ്റെ ഉള്ളിൽ ഇതാ ഇതുപോലെ കോട്ടണാണ് വരുന്നത്. അപ്പോൾ കുഞ്ഞിനും കംഫർട്ടബിൾ ആയിരിക്കും, ഇതിൽ ജെല്ലൊന്നും വരുന്നില്ല, ഇത് കംപ്ലീറ്റ് ആയിട്ട് കോട്ടണാണ്. കുഞ്ഞിനിട്ടാലും നല്ല കംഫർട്ടബിൾ ആയിരിക്കും. ഇനി കുഞ്ഞിൻ്റെ പീ ഇതിൽ വന്ന് നിറഞ്ഞാലും അതൊരു സൈഡിലേക്കാക്കി തൂങ്ങിക്കിടക്കുമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അധികം ഭാരമൊന്നും ഉണ്ടാവില്ല, കുഞ്ഞിന് വളരെ കംഫർട്ടബിൾ ആയിരിക്കും. അപ്പോൾ ഇതുപോലെ കോട്ടണുള്ളിൽ വരുന്ന ഡയപ്പേഴ്സിനെ ബയോഡീഗ്രേഡബിൾ ഡയപ്പേഴ്സ് എന്നാണ് പറയുന്നത്. ഇത് ഇതുമാത്രമല്ല, ഒരുപാടുണ്ട്. ഞാൻ ജസ്റ്റ് കുറച്ചെണ്ണത്തിൻ്റെ പേര് പറയാം. അതായത് ആദ്യം തന്നെ ദാ ഈ സപ്പിൾസ് ആണ് ഉള്ളിൽ കോട്ടൺ വരുന്നൊരു ഡയപ്പർ. അതുകൂടാതെ ബാംബോ നേച്ചർ എന്ന് പറയുന്ന ഒരു ഡയപ്പർ, ആൻറ്റി പാൻറ്റി എന്ന പേരുള്ള ഡയപ്പർ, ഇതൊക്കെ ഉള്ളിൽ കോട്ടൺ വരുന്ന ടൈപ്പ് ഡയപ്പേഴ്സാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യുന്നതാണെങ്കിൽ പുറത്ത് പോകുമ്പോൾ നല്ലതാണ്ടോ. ഞാൻ ഇസാമാവിക്ക് യൂസ് ചെയ്തിട്ടുണ്ട്. ഒരു 3 hours നമുക്ക് എന്താണെങ്കിലും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മൾ സാധാ ജെല്ലുള്ള ഡയപ്പേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോഴും കുഞ്ഞിന് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുഞ്ഞിന് ജെല്ലുള്ള ഡയപ്പേഴ്സിനേക്കാളും കൂടുതൽ കംഫർട്ടബിൾ ആകുക ഇതുപോലെയുള്ള കോട്ടണുള്ളിൽ വരുന്ന ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ആയിരിക്കും. ഞാൻ ഇസാമാവിക്ക് കൂടുതലായും മാമി പോക്കോ പാൻസിൻ്റെ പ്രീമിയം ക്വാളിറ്റി ഡയപ്പേഴ്സാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ഞാൻ ഈ സപ്പിൾസും വാങ്ങിക്കാറുണ്ട്. കാരണം വീട്ടിൽ ചിലപ്പോൾ ഞാൻ ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് യൂസ് ചെയ്യാറുണ്ട്, ഇടയ്ക്ക് മാത്രം. ബാക്കി ടൈം എല്ലാം ക്ലോത്ത് ഡയപ്പേഴ്സാണ് യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കുഞ്ഞിന് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുണ്ടാവുക അതായത് ഇതുപോലെയുള്ള കോട്ടണുള്ളിൽ വരുന്ന ഡയപ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ എന്നാലും ഈ സപ്പിൾസിൻ്റെ ഡയപ്പർ ഞാൻ വാങ്ങിയത് ആമസോണിൽ നിന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഡയപ്പേഴ്സും ഇതിൻ്റെ എല്ലാം ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ക്ലോത്ത് ഡയപ്പർ ഡിസ്പോസ് ചെയ്യാൻ പറ്റുക അത് കത്തിച്ച് കളയുന്നതിലൂടെയാണ്. ഈ കോട്ടൺ ടൈപ്പ് ഡിസ്പോസിബിൾ ഡയപ്പേഴ്സ് ആണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കത്തിച്ച് കളയാനായിട്ടും സാധിക്കും, മറ്റ് പ്രോസസ്സിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ജെല്ലുള്ള ഡിസ്പോസിബിൾ ഡയപ്പേഴ്സാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ നമുക്കിതിനുള്ളിൽ നിന്ന് ആ ജെല്ല് മാറ്റിയതിന് ശേഷം ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൻ്റെ പുറം കവർ കത്തിച്ച് കളയാനായിട്ട് സാധിക്കും. ഇതാ ഇപ്പോൾ ഇതൊരു ജെല്ലുള്ളിൽ വരുന്ന ടൈപ്പ് ഡയപ്പറാണ്. അതായത് വളരെ തിന്നായിട്ടിരിക്കുന്നതല്ലേ, ഇത് ജെല്ലുള്ളിൽ വരുന്ന ടൈപ്പ് ഡയപ്പറാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ വളരെ ഹെവി ആയിട്ടിരിക്കും. ഇപ്പോൾ കുഞ്ഞധികം പീ ചെയ്തില്ലെങ്കിൽ നമുക്ക് വെള്ളത്തിൽ അല്പം കുതിർത്തി ഇട്ടതിന് ശേഷം വളരെ എളുപ്പത്തിൽ തന്നെ ഇതിൽ നിന്ന് ജെല്ല് നമുക്ക് വേർപെടുത്താനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടു കാണുമല്ലോ അങ്ങനെ ജെല്ല് വേർപെടുത്തുന്നതൊക്കെ.
അപ്പോൾ അങ്ങനെ ജെല്ല് വേർപെടുത്തിയതിന് ശേഷം നമുക്കിതിൻ്റെ കവർ വളരെ എളുപ്പത്തിൽ തന്നെ കത്തിച്ച് കളയാവുന്നതാണ്. ഇനിയിപ്പോൾ ആ ജെല്ല് എന്താ ചെയ്യാന്ന് വെച്ചാൽ, ആ ജെല്ല് ഒരിക്കലും നമ്മൾ പുറത്ത് വേസ്റ്റായിട്ട് കളയാനായിട്ട് പാടില്ല. കാരണം അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോളി അക്രിലിക് ക്രിസ്റ്റൽസാണ്. അത് മണ്ണിൽ കിടന്നാൽ 500 വർഷം വരെ അങ്ങനെ കിടക്കുമെന്നാണ് പറയുന്നത്, അതൊന്ന് അലിഞ്ഞു പോകാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മുടെ ഭൂമിക്ക് വളരെയധികം ഭീഷണിയാണ്, അതുപോലെ തന്നെ പരിസര മലിനീകരണം കൂടെയാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഈ ജെല്ല് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അത് നശിപ്പിച്ചതിന് ശേഷം കളഞ്ഞാൽ അങ്ങനെ നമുക്ക് പരിസര മലിനീകരണങ്ങളൊന്നും ഉണ്ടാവില്ല, ഭൂമിക്ക് അതൊരു ഭാരവും ആവില്ല. അപ്പോൾ അതിന് നമ്മൾ ചെയ്യേണ്ടത് ജെല്ലൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം അതിൽ നന്നായിട്ട് ഉപ്പ് വിതറുക. ഉപ്പ് ഉതറിനു ശേഷം ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ആ ക്രിസ്റ്റൽസ് നന്നായിട്ട് അലിഞ്ഞ് അവിടെ വെള്ളമായിട്ടുണ്ടാവും. അപ്പോൾ ആ വെള്ളം നമുക്ക് ഒഴിച്ച് കളഞ്ഞാലും മതിയാവും. അതും അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെടി നടാനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്രിസ്റ്റൽസ് നിങ്ങൾക്ക് ചെടി നടാൻ വേണ്ടി എടുത്ത മണ്ണിൽ കുഴച്ചതിന് ശേഷം അതിന് ചെടി നടുവാണെങ്കിൽ അത് വളരെ നല്ലതാണ്. കാരണം ഇപ്പോൾ ചെടികൾക്കാണെങ്കിൽ ഈർപ്പം എപ്പോഴും അത്യാവശ്യമാണ്. അപ്പോൾ ഈ പോളി ആക്രിലിക് ക്രിസ്റ്റൽസിന് ഈ ഈർപ്പം തങ്ങി നിർത്താനുള്ളൊരു കഴിവുണ്ട്. വേനൽക്കാലത്താവും ഈ ജെൽസ് കൂടുതലായിട്ടും ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഇപ്പോൾ വേനൽക്കാലത്ത് ചെടിയൊക്കെ വളരെ എളുപ്പത്തിൽ ഉണങ്ങിപ്പോവല്ലോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ചെടി കരിഞ്ഞു പോകുന്നതൊക്കെ തടയാനായിട്ട് സാധിക്കും. ദിവസവും 2 നേരമൊന്നും വെള്ളം ഒഴിക്കേണ്ടിയും വരില്ല. അപ്പോൾ നിങ്ങൾ ഇതിലേതെങ്കിലും ഒരു വഴി ട്രൈ ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ഇത്രയും രീതിയിലൂടെയാണ് നമുക്ക് ഡയപ്പർ ഡിസ്പോസ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യുമ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ വീട്ടിൽ തന്നെ ഡയപ്പർ യൂസ് ചെയ്യുവാണെങ്കിൽ കോട്ടൺ ടൈപ്പ് ഡയപ്പേഴ്സ് യൂസ് ചെയ്യാനായിട്ടൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമൻറ്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇതാ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാൻ വരെ ബൈ ബൈ, ടേക്ക് കെയർ.